ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹെജ കിച്ചൻ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട വെച്ചിട്ടൊരു പുതിയൊരു റെസിപ്പിയാണ്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ മുട്ട ബജിനെക്കാട്ടിയും മുട്ട പഫ്സിനായിട്ടും ഒക്കെ നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പം ഇത് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. ഞാനിതിന് വേണ്ടിയിട്ട് 6 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു 3 വര ഇട്ട് കൊടുക്കുക ചെറുതായിട്ട് മുട്ടയുടെ മുകളിൽ. പുഴുങ്ങിയ മുട്ടയാണ് ഇട്ടത്. പിന്നെ വേണ്ടത് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് രണ്ടും 1 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് വെള്ളം, കുറച്ച് ഓയിൽ. ഇനി നമുക്കിതൊന്ന് മസാല, ഈ പൊടികളെല്ലാം കൂടിയിട്ട് മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വേപ്പില, അതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കൈ വെച്ചിട്ട് നന്നായി തിരുമ്മുക. കുറേശ്ശെ വെള്ളം ആക്കിയിട്ട് അധികം ലൂസായി പോകരുത്. നന്നായി കൈ വെച്ചിട്ട് നന്നായി തിരുമ്മെടുക്കുക. നമ്മളെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒരേ മുട്ടയിൽ ഇങ്ങനെ ആ വരട്ട് കൊടുത്ത ഭാഗത്ത് നന്നായി താഴ്ത്തി മസാല നിറക്കി കൊടുക്കുക. നന്നായി പുരട്ടി കൊടുക്കുക 3 സൈഡിലും. അല്ലാണ്ട് താഴ്ത്തി ഇതാവരുത്, അപ്പോൾ മുട്ട പൊട്ടിപ്പോവും. ചെറുതായിട്ട് വരട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ഉള്ളിലേക്ക് മസാല നന്നായി ഇറക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ എല്ലാ മസാലയും ഇതിൻ്റെ ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ള മസാല ഒക്കെ. ഇനി ഒരു പാൻ വെച്ചിട്ട് പാൻ ചൂടാകുമ്പോൾ ആവശ്യത്തിന് ഓയിൽ, ഞാൻ 3 ടീസ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കണം. കുറച്ച് ഓയിൽ മതി ഇതിന്. എന്നിട്ട് നമ്മൾ മുട്ടയുടെ കൂട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക, മസാല പുരട്ടിയത്. ഇത് അധികം ഇങ്ങനെ നന്നായി ഫ്രൈ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. മസാല മുട്ടയും കൂടിയിട്ടൊന്ന് മുരിച്ചെടുത്താൽ മാത്രം മതി. നമുക്കിതിൽ നിന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്. എല്ലാ മുട്ട ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. മറ്റേ സൈഡും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി വെക്കുക. പിന്നെ നോമ്പ് തുറന്നിട്ട് നമുക്ക് ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. നല്ല ടേസ്റ്റാണിത് ചായയുടെ ഒപ്പം കഴിക്കാൻ. ഇപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയായി അടുത്ത എപ്പിസോഡിൽ കാണാം.